ദിവസവും കഴുകാൻ പാടില്ലാത്ത ശരീരഭാഗം: കണ്ണ്, തല, ചെവി, മൂക്ക്. ഉത്തരം തല. പോയി തൂങ്ങിച്ചാവ് എന്ന് അർത്ഥം വരുന്ന ടൂത്ത്പേസ്റ്റ്: ഹിമാലയ, പതഞ്ജലി, ക്ലോസപ്പ്, കോൾഗേറ്റ്. ഉത്തരം കോൾഗേറ്റ്. 5 സൂര്യനുദിക്കുന്ന രാജ്യം ഏത്? അമേരിക്ക, ജപ്പാൻ, കാനഡ, ചൈന. ഉത്തരം ചൈന. മുട്ടയിലുള്ളപ്പോൾ അമ്മയുമായി ആശയവിനിമയം നടത്തുന്നത്: കോഴി, താറാവ്, കാട, ഒട്ടകപ്പക്ഷി. ഉത്തരം കോഴി. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം: തലവേദന, അസിഡിറ്റി, വയറിളക്കം, പ്രമേഹം. ഉത്തരം അസിഡിറ്റി. കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്തേണ്ടത്: ശിരസ്, മുതുക്, കൈകൾ, കാലുകൾ. ഉത്തരം മുതുക്. എന്നും കഴിച്ചാൽ കാഴ്ച കുറയുന്ന മത്സ്യം: അയല, മത്തി, സ്രാവ്, ചൂത. ഉത്തരം സ്രാവ്. കള്ളം പറയുമ്പോൾ ചൂടാകുന്ന ശരീരഭാഗം: കണ്ണ്, മൂക്ക്, ചെവി, കൈവിരൽ. ഉത്തരം മൂക്ക്. വീട്ടിൽ വന്നാൽ കോടീശ്വര യോഗം വരുത്തുന്ന ജീവി: പച്ചത്തുള്ളൻ, കീരി, പൂച്ച, പച്ചത്തവള. ഉത്തരം കീരി. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ: അയല, മത്തി, ചെമ്മീൻ, കണവ. ഉത്തരം ചെമ്മീൻ.